നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കണ്ണൂർ മുൻ ADM കെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. PP ദിവ്യ, സാക്ഷികളായ വിവാദ പെട്രോൾ പമ്പ് അപേക്ഷകൻ TV പ്രശാന്തൻ, കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവരുടെ ഫോൺ കോൾ രേഖകൾ ശേഖരിച്ച് സൂക്ഷിക്കണം. കണ്ണൂർ കളക്ടറേറ്റ്, റെയിൽവേ സ്റ്റേഷൻ പരിസരം, ക്വാർട്ടേഴ്സ് പരിസരം എന്നിവിടങ്ങളിലെ CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ഹർജിയിൽ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. ഹർജിയിൽ കളക്ടർക്കും TV പ്രശാന്തനും കോടതി നോട്ടീസ് അയക്കുന്ന നടപടി സ്വീകരിച്ചിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ ബാബുവും പെട്രോൾ പമ്പ് അപേക്ഷകൻ പ്രശാന്തും നിലപാട് അറിയിക്കും. അതേസമയം കഴിഞ്ഞ ദിവസം നവീൻ ബാബുവിൻ്റെത് ആത്മഹത്യ തന്നെയെന്ന് വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിരുന്നു. എന്നാൽ മരണ ദിവസം നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കര കണ്ടതായി പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ലാത്തത് വിമർശനങ്ങളിലേക്ക് നയിച്ചിരുന്നു. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പത്തനംതിട്ട കളക്ടറേറ്റിൽ പുതിയ തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസം നവീൻ ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ 14 മുതൽ അവധിയിലായിരുന്നു മഞ്ജുഷ. താൻ നേരത്തെ ജോലി ചെയ്തിരുന്ന കോന്നി തഹസിൽദാർ തസ്തികയിൽ നിന്ന് മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് മഞ്ജുഷ റവന്യൂ വകുപ്പിന് അപേക്ഷ നൽകിയിരുന്നു. ഇതനുസരിച്ച് റവന്യൂ ഡയറക്ടറേറ്റ് ഉത്തരവ് നൽകിയിരുന്നു. ഈ ഉത്തരവുമായാണ് കളക്ടറേറ്റിലെത്തി ജോലിയിൽ പ്രവേശിച്ചത്. പത്തനംതിട്ട കളക്ടറേറ്റിൽ സീനിയർ സൂപ്രണ്ടായിട്ടാണ് ചുമതലയേറ്റത്. ഭൂരേഖ തഹസിൽദാറുടെ ചുമതലയാണ് വഹിക്കുക. നവീൻ ബാബുവിന്റെ മരണശേഷം തഹസിൽദാറായി തുടരാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല താനെന്ന് മഞ്ജുഷ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്കുള്ള ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും കുടുംബം വ്യക്തമാക്കി. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം നൽകിയ ഹർജി ഹൈക്കോടതി വിധി പറയുന്നത് 12 മാറ്റിയിരിക്കുകയാണ്. CBI അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്ന സാഹചര്യത്തിൽ കുടുംബത്തിന്റെ വാദങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ് ഉള്ളത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾ ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടിയില്ല, ദുരൂഹതകൾ നീങ്ങുന്നില്ല എന്നിവ മുൻനിർത്തിയാണ് നിയമ പോരാട്ടം കുടുംബം നടത്തുന്നത്. എന്തായാലും ഇന്നത്തെ കോടതി വിധി എന്തായിരിക്കും? തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ എന്ത് ഉത്തരവ് അല്ലെങ്കിൽ എന്ത് നിർദ്ദേശമാണ് കോടതി നൽകുക എന്നതടക്കമുള്ള ചോദ്യം ഉയരുകയാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.